ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് എൽദോ. നമ്മളിൽ ചിലർക്കെങ്കിലും ലാപ്ടോപ്പ് യൂസ് ചെയ്യുമ്പോൾ അത് സ്ലോ ആണെന്നോ അല്ലെങ്കിൽ അതിന് ഹാങ് ഉണ്ടെന്നോ അങ്ങനത്തെ കുറച്ച് ഡൗട്ടുകളും അല്ലെങ്കിൽ ഒരു സംശയമൊക്കെ നമുക്കുണ്ടാവും. അതിനുള്ളൊരു സൊല്യൂഷനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതാണ് ആ സൊല്യൂഷൻ. ഇതാണ് SSD. അപ്പോൾ ഇത് ഏസറിൻ്റെ FA100 എന്ന് പറയുന്ന SSD ആണ്. ഇത് 256 GB ആണ്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഈ SSD ഈ ലാപ്ടോപ്പിലോട്ട് ആഡ് ചെയ്യുന്നതിനെ കുറിച്ചാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതിൻ്റെ ബാക്ക് സൈഡ് എടുക്കുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ 4 സൈഡിലുമായിട്ട് ഓരോ സ്ക്രൂ ഉണ്ടാവും. അപ്പോൾ അത് അഴിക്കുകയാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. ഇപ്പോൾ സാധാരണ ഇങ്ങനത്തെ വർക്കൊക്കെ നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷെ മിക്കവരും അത് ഏതെങ്കിലും സർവീസ് സെൻറ്ററിലോ അങ്ങനെയൊക്കെ കൊണ്ടാണ് ചെയ്യിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ എല്ലാവരും അഡ്വാൻസ്ഡും ആണ്. ഓൾമോസ്റ്റ് എല്ലാ ടൂൾസും എല്ലാവരുടെയും കയ്യിലുണ്ട്. പിന്നെ നമുക്ക് തന്നെ ചെയ്താൽ എന്താ. എന്നിട്ട് ഇതിൻ്റെ സൈഡിലുള്ളത് ജസ്റ്റ് ഒരു ഇത് വെച്ച് നമ്മളതൊന്ന് ഓപ്പൺ ആക്കുകയാണ്. ഇതിപ്പോൾ ഇതിന് പകരം വല്ല ATM കാർഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് നമുക്കൊന്ന് സ്വൈപ്പ് ചെയ്ത് ഓപ്പൺ ആക്കാവുന്നതുള്ളൂ കേട്ടോ. പിന്നെ അതിൻ്റെ അറ്റം പൊട്ടാതെ ശ്രദ്ധിക്കുക. ഇപ്പം ഞാനത് തുറന്നിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ സിസ്റ്റം ഓണായിരുന്നു. അപ്പോൾ ഞാനിതൊന്ന് ഓഫാക്കാം കേട്ടോ. അപ്പോൾ അത് ഷട്ട് ഡൗൺ ആയിട്ടുണ്ട്. ഓക്കെ, ഇതിലോട്ടാണ് നമ്മൾ ഈ SSD ആഡ് ചെയ്യുന്നത്. ഇത് 256 GB SSD ആണ്. ഇതാണ് എൻ്റെ ഫോൺ. ഇത് ഡെല്ലിൻ്റെ ലാപ്ടോപ്പാണ്. ഇതാണ് ഇതിൻ്റെ ഫോൺ. ഇതിൽ വരുന്നത് ASMൻ്റെ NVMe M.2 SSD ആണ് ഇതിൽ വരുന്നത്. ഇതാണ് ഇതിന് ഫോൺ. ഒന്ന് സൂം ചെയ്യുന്നത്. ഇതിങ്ങനെയാണ് സൂട്ടായിട്ട് ഇരിക്കുന്നത്. ലോക്ക് കൂടെ ഉണ്ട്. എന്താണ് SSD? ഇതിന് സ്ലോട്ട് ജസ്റ്റ് കയറ്റി വയ്ക്കുക. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. അതിൻ്റെ ലോക്കിലേക്ക് ഇടാം. ലോക്കിലേക്ക് ഇടുക. അതിൻ്റെ സ്ക്രൂ ചെയ്യും. തിരിച്ച് അവിടെ തന്നെ ഡെല്ലിൻ്റെ അവിടെ തന്നെ സ്ക്രൂ ഉണ്ടാവും. ഇപ്പോൾ SSDയുടെ ഇൻസ്റ്റലേഷൻ ഫുള്ളായിട്ടുണ്ട്. ഇത് നമുക്ക് വോയിസ് ചെയ്യാനുള്ള വോയിസ് മറ്റേ വിൻഡോസിൽ നിന്ന് ഡയറക്റ്റ് ഡൗൺലോഡ് ചെയ്യുക. മറ്റേ വിൻഡോസിലോട്ട് ഇപ്പോൾ വോയിസ് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഡയറക്റ്റ് ഡൗൺലോഡ് ചെയ്യുക, പെൻഡ്രൈവ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇപ്പോൾ SSD ഇൻസ്റ്റലേഷൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ലോക്ക് ചെയ്യുക, തിരിച്ച് വയ്ക്കുക. 4 സ്ക്രൂ, 4 അല്ല ഇവിടെ വരുന്ന എല്ലാ സ്ക്രൂ കംപ്ലീറ്റ് ചെയ്യാൻ ലോക്ക് ചെയ്യുക. ഇതുള്ള SSD ഇൻസ്റ്റലേഷൻ. ബാക്കി വിൻഡോസ് ഇൻസ്റ്റലേഷൻ മറ്റുള്ള വീഡിയോയിൽ ഞാൻ കംപ്ലീറ്റ് ചെയ്യാം.